ഒരാൾ മാതാപിതാവാകുമ്പോൾ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? നമ്മുടെ കുട്ടി സന്തോഷവാനാകണം, സുരക്ഷിതനാകണം, ജീവിതത്തിൽ വിജയിക്കണം എന്നൊക്കെയായിരിക്കില്ലേ? പക്ഷേ ഈ ലോകം എപ്പോഴും സുരക്ഷിതമല്ല. പലപ്പോഴും നമ്മൾ അറിയാതെ കുട്ടികൾ തെറ്റായ വഴി തിരഞ്ഞെടുക്കാറുണ്ട്. കുട്ടികളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ? പഠനത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നുണ്ടോ? പുതിയ ദുരൂഹമായ സുഹൃത്തുക്കളോ അങ്ങനെ വല്ലതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇവയെ അവഗണിക്കരുത്. ഒരു മാതാപിതാവിന് ഇത് ഏറ്റവും വലിയ ദുരന്തമാണ്. എൻ്റെ മകന് അങ്ങനെ സംഭവിക്കില്ല, അല്ലെങ്കിൽ എൻ്റെ മകൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് കരുതി ഇരിക്കരുത്. നിങ്ങളുടെ കുട്ടികളുമായി കൂടുതൽ സംസാരിക്കുക, അവരുടെ സുഹൃത്തുക്കളെ പരിചയപ്പെടുക, അവർക്ക് സ്നേഹവും പിന്തുണയും നൽകുക. ലഹരിയില്ലാത്ത ഭാവി നമുക്കൊരുക്കാം. മനസ്സിലാക്കുക, ഒരു കുഞ്ഞിൻ്റെ ഭാവി രക്ഷിക്കാൻ ഇന്ന് ഒരു മാതാപിതാവ് മുന്നോട്ട് വരേണ്ടത് അത്യാവശ്യമാണ്.